ആലപ്പുഴ അർത്തുങ്കൽ തീരത്ത് അജ്ഞാത മൃതദേഹം കണ്ടെത്തി. ജീർണിച്ച നിലയിലുള്ള മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. രാവിലെ എത്തിയ മത്സ്യത്തൊഴിലാളികളാണ് മൃതദേഹം കണ്ടെത്തിയത്. അർത്തുങ്കൽ ഫിഷറീസ് ഹാർബറിന് സമീപത്തെ തീരത്ത് രാവിലെ 6:30യോടെയാണ് അജ്ഞാത മൃതദേഹം കണ്ടെത്തിയത്. അറബിക്കടലിൽ തീപിടിച്ച വാൻഹായ് 503 കപ്പലിൽ നിന്ന് കാണാതായ നാവികന്റേതാകാം മൃതദേഹം എന്നാണ് സംശയം. കാണാതായ യമൻ പൗരന്റേതാണോ മൃതദേഹം എന്നും സംശയമുണ്ട്. മൃതദേഹം മലയാളിയുടേതല്ലെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അടിവസ്ത്രം മാത്രമാണ് മൃതദേഹത്തിലുണ്ടായിരുന്നത്. അർത്തുങ്കൽ പോലീസ് കോസ്റ്റൽ പോലീസിന് വിവരം കൈമാറി. മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനുള്ള നടപടികൾ ആരംഭിച്ചു. വാൻഹായ് കപ്പലിൽ നിന്ന് ആലപ്പുഴയിൽ അടിഞ്ഞ കണ്ടെയ്നർ കൊല്ലം തുറമുഖത്തേക്ക് മാറ്റും. കണ്ടെയ്നർ കണ്ടെത്തിയ ഇടത്തെ കടൽ വെള്ളം മലിനീകരണ നിയന്ത്രണ ബോർഡ് ശേഖരിച്ചു. ന്യൂസ് ഡെസ്ക് മെട്രോ 7. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ ഏറ്റവും അനുയോജ്യമായ പാത കണ്ടെത്തൂ മാർ ഏലിയാസ് കോളേജിനൊപ്പം. അണ്ടർ ഗ്രാജുവേറ്റ് മുതൽ ബിരുദാനന്തര പ്രോഗ്രാമുകൾ വരെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.